അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ശ്രീ ഗണേശൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അതിപ്പോൾ നമ്മുടെ അടിച്ചുകൊണ്ടേ പ്രവീൺ ബ്രോ, ഇങ്ങനെ ഒരു ഫ്രം ചെന്നൈ രണ്ട് മാസമായിട്ട് തമിഴ്നാടാണ്, രണ്ട് മാസമായിട്ട് ഫുൾ കറക്കമാണ് പരിപാടി, നോർത്തും എല്ലാം കറങ്ങിയിട്ട് വന്നതാണ്. ഇതൊക്കെ ഫുൾ വൈബാണ്, നമുക്ക് ഭയങ്കരമായിട്ട് സംസാരിച്ചിരിക്കാൻ രസമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എണീറ്റ് സെറ്റായിട്ട് ഇനിയിപ്പോൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇറങ്ങുവാണ്. അപ്പോൾ ബ്രോയുമായിട്ടൊക്കെ ഞങ്ങൾ കുറേ സംസാരിച്ചിരുന്നു. ഇവിടെ കുറേ ട്രാവലേഴ്സ് ഉണ്ട്, അവരൊക്കെ ആയിട്ട്. വി ആർ ട്രാവലിംഗ് ഫ്രം ലാസ്റ്റ് ഡിസംബർ 13th ഇയർ സ്റ്റാർട്ടിംഗ് ഫസ്റ്റ്. തമിഴിൽ പേശലാം അല്ലേ? ആ, എല്ലാവർക്കും തമിഴ് തെരിയും, എല്ലാവർക്കും തെരിയും. ലാസ്റ്റ് ഡിസംബർ സ്റ്റാർട്ട് പണോ നാണ് എന്നോട് ഫ്രണ്ട് ആക്ച്വലി അഭിഷേക് സോറിട്ട്. ആ, സോ 13th നമ്മ വെല്ലൂരിൽ നിന്ന് സ്റ്റാർട്ട് பண்ணேன். ஆ, யூ நோ விஐடி சென்னை. ஆ, விஐடி சென்னை இருந்து ஸ்டார்ட் பண்ணி சென்னை போயிடு. சென்னையில இருந்து அப்படியே எங்க ஜோத்பூர், டெல்லி டு ஜோத்பூர், ஜோத்பூர் டு ரிஷிகேஷ், ரிஷிகேஷ் டு அப்படியே மணாலி, அப்படியே போயிடு ஒரு ரவுண்ட் எல்லாம் சுத்திட்டு ஆல்மோஸ்ட் 2 मंथ्स இட் பீ கம்ப்ளீட்டட். சோ ஆஃப்டர் தென் திஸ் இஸ் லாஸ்ட் ஸ்டாப். ஓ, திஸ் அப்ப ஒரு திஸ் இஸ் லாஸ்ட் ஸ்டாப். இது கொண்டு இவர வந்து பீஸ் அடிச்சு எண்ட் ചെയ്യുകയാണ്. அப்ப அதான் சம்பவம். അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ദീപക് മച്ചാനെ ഒന്ന് കാണണം. പുള്ളിയോട് നമുക്കൊന്ന് ചോദിക്കണം ഗോവയിലെ കോവിഡിൻ്റെ സിറ്റുവേഷൻ. വാസ് ദ ജേണി ലൈക്ക്? ഈസ് ദർ എനി പ്രോബ്ലം വിത്ത് കണക്റ്റഡ് ടു ദ കോവിഡ്? ഈസ് ദർ എനി ഇഷ്യൂസ്? ഐ ആം ഓൾമോസ്റ്റ് സി ഇഫ് ഓപ്പണി ഐ ആം സേയിങ് മീൻസ് ബി സേഫ് വിൽ ബി ഇഫ് എപ്പി സോൾഡർ മാസ്ക് എല്ലാം പോട്ടുകിട്ട് നിയർ ബൈ എല്ലാം போடாம இருந்தாலும் பரவாயில்ல, பட் ரொம்ப கம்மி கிரௌட் கிட்ட எல்லாம் இல்லாமல்தான் ப்ராப்ளமா இருக்கு. பட் அதர்வைஸ் எனக்கு தெரிஞ்சு எந்த ப்ராப்ளமும் இல்ல. 2 months ப்ரோ, ஃபீவர் கூட வரல ப்ரோ. ஓகே, சோ மச் கிளைமேட்ஸ் ஆல் யா டிஃபரண்ட் கிளைமேட்ஸ் டிஃபரண்ட் கிளைமேட்ஸ் ஆல் அண்ட் நோ சோ ஸ்டில் ஒன்லி நதிங் வில் பீ தேர். അപ്പോൾ ഇങ്ങനെയൊക്കെ പരിപാടി നടക്കും. പുള്ളി പറഞ്ഞൊരു മയത്തിലൊക്കെ പോവാണ് വലിയ സീനില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് ദീപമച്ചാനെ കണ്ടിട്ട് നമുക്ക് മറ്റേ കോവിഡിൻ്റെ ഇവിടുത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. 2020 എങ്ങനെ ഉണ്ടായെന്ന് ചോദിക്കാം. അപ്പോൾ ഇനി മച്ചാനെ കാണാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ദീപക് മച്ചാൻ. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് ലോസ് ഹോസ്റ്റലിൻ്റെ ഫുൾ വൈബും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെല്ലാം ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ മച്ചാൻ അത്യാവശ്യം നല്ലതായിട്ട് യാത്ര ചെയ്യുന്ന ആളാണ്. നമ്മുടെ കേരളത്തിലൊരു 7 months ഉണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അവിടെ കൊച്ചി, കോവളം, ഇവിടെല്ലാം ഓ 4 places ഇവർക്ക് ലോസ് ഹോസ്റ്റലിന് അവിടെ ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ അവിടെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മച്ചാനോട് ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു കോവിഡിൻ്റെ 2020 ഒരു അവസ്ഥ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ പറയാം മച്ചാ. Yeah, Sugamano. Actually, that's the only thing I know in Malayalam. But I've been there for a long time. And that was like one of the best experiences I've had. Anyways, 2020, like let's talk about 2020. It's been a tough year for a lot of people, for the entire human race. But at the same point of time, it's given us like good realizations about few things. And also like it's helped a lot of people in many ways. But if you talk about like the hospitality sector, like, you know, hostels and hotels and everything, I would say it's picking up now slowly. Even though COVID is there, but people have still this traveler heart, you know, they still want to travel the places. And if you go to see, we have like so many solo travelers coming and you are one of them. Yeah. Doing all India tour. Yeah. That's amazing. Yeah. So, yeah, government has actually taken some steps to prevent COVID and, you know, to help the hospitality sector, to make sure that everyone is having a safe travel. But at the same point of time, they can travel at the same time, you know. Yeah. So they are helping in a lot of ways, and I'm really proud of like whatever they are doing. It's amazing. Okay. And also like we have like multiple hostel chains. So whenever you're coming to like Kerala, Goa or Madurai, do visit Lost Hostel for an amazing experience. Yeah, sure. And one thing I like to say is not all who wander are lost. So come to Lost Hostel and find yourself. Yes. Okay. അപ്പോൾ ഇതാണ് നമ്മുടെ മച്ചാനെ. മച്ചാൻ വളരെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു വൈബ് നമുക്ക് അറിയാൻ പറ്റും. ജസ്റ്റ് ഈ മനുഷ്യനോടൊരു 1 minute സംസാരിച്ചാൽ മതി. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഇനി നമ്മൾ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഒരു 30 kilometers അപ്പുറം ഒരു ബീച്ചിൽ പോവാണ്. അപ്പോൾ ഇനി പോകുന്ന വഴി കാണാം. ആൻസെസ്ട്രൽ ബിഗ് ഫോർട്ട് ഗോവ ഒരു മ്യൂസിയത്തിൽ വന്നാണ്. അതെവിടാണ്? ഗോവന്ന് കുറച്ച് മാറിയാണ്. ഇപ്പോൾ പകൽ സമയത്തല്ലെങ്കിൽ നമുക്കിപ്പോൾ ബീച്ചിലൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് അപ്പോൾ ഇങ്ങോട്ട് പോകുന്നേക്കാന്ന് വെച്ചു. മ്യൂസിയം എന്തായാലും ഒന്നും കാണാം.
ഇതൊരു ഭീകര മണി പ്ലാന്റ് ആണ്. ഇപ്പോൾ കുറച്ച് നടന്നു വന്ന് കഴിഞ്ഞപ്പോഴാണ് ശ്രദ്ധിച്ചത്. ന്യായ സൈസ് ഉണ്ട് ഇവിടെ. മൊത്തത്തിൽ നല്ല രസമുണ്ട്. അതായത് ഫുള്ള് നമുക്ക് പഴയ നമ്മുടെ കഥകളിലും കൂടെ ഒക്കെ കേട്ടിട്ടുള്ള പഴയ വൈബാണ് ഫുള്ള്. ആ ഒരു ആൻസിസ്റ്റർ സെറ്റപ്പ് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിൽ ഇവർ കിടിലമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ വീഡിയോസ് എടുക്കാം, ഫോട്ടോസ് എടുക്കാം, അതിനൊന്നും സീനൊന്നും ഇല്ല. അപ്പം അതേതായാലും ഒരു നന്നായി. പകൽ സമയത്ത് എന്തായാലും ബീച്ചിൽ പോയിട്ട് ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഇവിടെ വന്ന് എന്തായാലും ഉപകാരം കൂടി. ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോ പഴയ കഥകൾ കേൾക്കുമ്പോൾ അതിങ്ങനെ മനസ്സിൽ ചിന്തിക്കുമല്ലോ. നമ്മുടെ ഒരു ഇമാജിനേഷൻ നമ്മൾ കാണും. അത് നമുക്ക് ഇവിടെ നേരിട്ട് കാണാൻ പറ്റുമ്പോൾ ഉള്ളൊരു ഫീലുണ്ട്. അപ്പോൾ ഗോവയിലൊക്കെ വരുമ്പോൾ സമയമുണ്ടെങ്കിൽ ഡേ ടൈമിൽ ഇവിടെ ഇറങ്ങുക. അങ്ങനെ കോൾവ ബീച്ചിലെത്തി. കോൾവ ബീച്ചിൽ ഇവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അപ്പോൾ ഇന്ന് ഫുഡൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഷവർമ പെട്ടച്ചേക്കാന്ന് ഓർത്തു. പിന്നെ അവരവിടെ ഇരിപ്പുണ്ട്. പിന്നെ ബീച്ചിലോട്ട് ഇറങ്ങിയില്ല, ബീച്ചിലോട്ട് ഇറങ്ങണം. അത്യാവശ്യം ചൂടുണ്ട് ഉച്ച കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ഞങ്ങൾ മ്യൂസിയം ഒക്കെ ഇറങ്ങിയിട്ട് വന്നതാണ്. ഇവിടെ പാർക്കിങ്ങിനും എല്ലാത്തിനുമായിട്ട് അത്യാവശ്യം നല്ല ഇതുണ്ട്, സെറ്റാണ്. ഇനിയിപ്പം ഇന്ന് വൈകിട്ടോടെ സ്റ്റേ കഴിഞ്ഞ് നാളെ രാവിലെ പൂനെ വിടണം. പൂനെ നോർമൽ ഹൈവേ അല്ലാതെ പോകാനുള്ളൊരു പരിപാടി നോക്കുന്നുണ്ട്. അങ്ങനെ സെറ്റായാലും അങ്ങനെ പോകും. അതായത് രത്നഗിരി റൂട്ട്, അത് ഇച്ചിരി നല്ലൊരു ഭയങ്കര വൈബുള്ള ഒരു റൂട്ടാണ്. സാധാരണ ഹൈവേയിൽ കൂടെ പോയിട്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു പ്ലാനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ റൂമിൽ ചെന്നിട്ട് നോക്കാം. ഇനിയിപ്പോൾ ബീച്ചിലോട്ട് ഇറങ്ങാൻ പോവാണ്. കഴിച്ചിട്ട് ഷവർമയും ചായയും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെല്ലാം സെറ്റ്. ഞാൻ ഷവർമയാണ് ഓർഡർ ചെയ്തത്. ഷവർമ ഒന്ന് കഴിക്കണം. ആ വടപ്പാവാണ്. ഇവിടെ എന്തായിരുന്നു? ഓക്കെ, സാൻഡ്വിച്ച്. ഞാൻ പെട്ടെന്ന് ഇവിടെ എന്തായിരുന്നു ചോദിച്ചു, മനസ്സിലായി. എന്നാലും അവർക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ ഇനി കഴിക്കട്ടെ. കുഴപ്പമില്ല. നമ്മുടെ അവിടുത്തെ പോലെ അത്ര ഫ്രൈഡ് അല്ല, കുറച്ച് മാറിയിട്ടുണ്ട്. എന്നാലും രസമുണ്ട്, കുറച്ച് ജ്യൂസിയാണ്, നല്ല. അങ്ങനെ കോൾവ ബീച്ചിലെത്തി. ഒരു സൺസെറ്റ് വൈബാണ്. ഗ്ലൈഡിങ് പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. നല്ല ക്രൗഡഡ് ആണ് ബീച്ച്. പിന്നെ നമ്മുടെ സേഫ്റ്റി ഗാർഡ്സിൻ്റെ വണ്ടിയാണ്, അവരിങ്ങനെ നടക്കും. യാ, അവിടെ പാരാഗ്ലൈഡിങ് സംഭവമൊക്കെ നടക്കുന്നുണ്ട്. വൻ പൊളിയാണ്. എനിക്കറിയത്തില്ല അതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ കൊള്ളാം, നല്ല വൈബായിരിക്കും. ഇവിടെ മൊത്തത്തിൽ വെച്ച് നോക്കുമ്പോൾ ഈ ബാഗായും ഇതുമൊക്കെ എന്തോ നല്ല ക്രൗഡാണെന്നാണ് പറഞ്ഞിരുന്നത്. നല്ല രസമുണ്ട് ഇവിടെ. ഞാൻ മാസ്ക് വെച്ചു, കാരണം ഇവിടെ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. അപ്പോൾ മാസ്ക് വെച്ചില്ലെങ്കിൽ അതൊരു മണ്ടത്തരമായി പോവും. മാസ്കും സാനിറ്റൈസറും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇച്ചിരി കലിപ്പൻ വേവ്സ് ആണെന്ന് തോന്നുന്നു. ആരും അങ്ങനെ ഒത്തിരി ഇറങ്ങിപ്പോകുന്നില്ല ഇവിടെ അറ്റത്ത് തന്നെ. എനിക്കൊന്ന് പെട്ടെന്ന് ആഴം കൂടുന്ന ഇതുകൊണ്ടെന്നാണ് തോന്നുന്നത്. ആർക്കും ഒരുപാട് ഒരു പരിധി കൂടുതൽ അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പറ്റുന്നില്ല. ആ, ഇവരിവിടെ ഒന്ന് താന്ന് കേട്ടോ. നൈസ്. ഇവിടെ കുറേ പട്ടികളുണ്ട്. എനിക്കൊന്ന് ഇനി അങ്ങോട്ട് ഫുൾ പട്ടികളുടെ സീനായിരിക്കും. പക്ഷേ ഇവരാരും ഭയങ്കര പാവമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ പട്ടികളെ നല്ല രീതിയിൽ പേടിയുള്ള കൂട്ടത്തിലാണ്. ആകെ പഴയ തറവാട്ടിലെ ഒരു പട്ടിയും ഒരു ജൂഡിയും പിന്നെ അടുത്തുള്ള നമ്മുടെ ടോണിയുടെ വീട്ടിലെ ഡാഷോയും മാത്രമേ ഞാനുമായിട്ട് സെറ്റായിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ഇണങ്ങിയിട്ടുള്ളൂ, ബാക്കി എല്ലാവരും എനിക്ക് പേടിയാണ്. അപ്പോൾ ശിവരൊന്നും ഒരു സീനും ഇല്ല, ഭയങ്കര രസമാണ്. പൂനെക്ക് തിരിക്കും. രത്നഗിരി വഴി പോകണമെന്നാണ് ആഗ്രഹം. അപ്പോൾ അങ്ങനെ ആയിരിക്കും ഇനി കാര്യങ്ങൾ.
അപ്പോൾ പിന്നെ ബൈ ബൈ, ഇനി എഡിറ്റിംഗും പരിപാടികളുമുണ്ട്. ഇന്നിപ്പോൾ കറങ്ങിയത് മ്യൂസിയം സംഭവമൊക്കെ ആയിരുന്നു, ഞാൻ കുറേ കട്ട് ചെയ്ത് മാക്സിമം ഒഴിവാക്കി കുറച്ചാക്കി ഇടാൻ ശ്രമിക്കാം. പിന്നെ നമ്മൾ കണ്ട ആദ്യം പാലോളിം ബീച്ച് കണ്ട അവരെ പിന്നെ കണ്ടു, അവർ ആണ് എന്നെ ഇന്ന് കുറേ സംഭവം കറക്കിയത്. അപ്പോൾ സന്തോഷം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി എപ്പിസോഡ് വീണ്ടും കാണാം.